ഫോർഡിൻ്റെ അസിസ്റ്റൻസ് ആയിട്ട് നിൽക്കുന്ന ഇവരാണ് ഈ എക്സ്പെരിമെൻറ്റ് നടത്തുന്നത്. ഓക്കെ, അതിൽ ഒരാൾക്ക് 20 ഇയർ ഉള്ളത് നമുക്കൊന്നും കുഴപ്പമില്ല. ഇതിൻ്റെ അകത്ത് നിന്ന് കൺക്ലൂഷൻസ് നമുക്ക് ആദ്യം പറയാം. നിങ്ങൾക്ക് ഓൾറെഡി പഠിച്ചിട്ടുള്ള സാധനമായിരിക്കും എന്താണെന്ന് പറയാം. ഇതിൻ്റെ അകത്ത് നിന്ന് ആദ്യം നമുക്ക് ടെക്സ്റ്റ് വന്നിരിക്കുന്നത് കൺക്ലൂഷനാണ്. ഇതിൻ്റെ അകത്തു നിന്നാണ് റൂതർഫോർഡിൻ്റെ ഈ മോഡലിനെ വേറൊരു പേര് വിളിക്കും, പ്ലാനറ്ററി മോഡൽ ഓഫ് ആറ്റം എന്നും വിളിക്കും. പ്ലാനറ്ററി മോഡൽ ഓഫ് ആറ്റം. റൂതർഫോർഡ് മോഡലിൽ എക്സ്പെരിമെൻറ്റിൻ്റെ വേറൊരു പേരാണ് ആൽഫ സ്കാറ്ററിങ് എക്സ്പെരിമെൻറ്റ്. റൂതർഫോർഡിൻ്റെ ആ അറ്റോമിക് മോഡലിൻ്റെ വേറൊരു പേരാണ് എന്ത്? പ്ലാനറ്ററി മോഡൽ ഓഫ് ആറ്റം. പ്ലാനറ്ററി മോഡൽ ഓഫ് ആറ്റം, ഓൾസോ കോൾഡ് ആസ് ന്യൂക്ലിയർ മോഡൽ ഓഫ് ആറ്റം. ഇതൊക്കെ എൻട്രൻസിന് വരും കേട്ടോ. റൂതർഫോർഡ് മോഡൽ ഓഫ് ആറ്റം ഈസ് ഓൾസോ കോൾഡ് പ്ലാനറ്ററി മോഡൽ ഓഫ് ആറ്റം, അല്ലെങ്കിൽ ഇതുകൊണ്ട് ന്യൂക്ലിയർ മോഡൽ ഓഫ് ആറ്റം. ന്യൂക്ലിയർ മോഡൽ ഓഫ് ആറ്റം. റൂതർഫോർഡ് ആറ്റത്തിന് റൂതർഫോർഡ് മോഡലിൽ നമ്മൾ റൂതർഫോർഡ് മോഡൽ എന്ന് വിളിക്കും, പിന്നെന്ത് വിളിക്കും? പ്ലാനറ്ററി മോഡൽ എന്ന് വിളിക്കും. അതേപോലെ തന്നെ അഭിഷേക് വേറെ ഏതാ പറയുക പേര് പറഞ്ഞേ? ആ ന്യൂക്ലിയർ മോഡൽ ഓഫ് ആറ്റം എന്നും വിളിക്കും. അങ്ങനെ മൂന്ന് പേരിൽ നമ്മൾ ഇതിൽ പറയും. എന്തുകൊണ്ട് പ്ലാനറ്ററി മോഡൽ ഓഫ് ആറ്റം എന്ന് വിളിക്കുന്നു? അതൊരു ഗസ് ചെയ്യാവും, നമുക്കറിയാവുന്ന കാര്യമായിരിക്കും. വൈ? ആ അതെ അതെ, അതായത് നമ്മളുടെ സോളാർ സിസ്റ്റത്തിൽ സണ്ണിന് ചുറ്റും അല്ലേ, നമ്മളുടെ സോളാർ സിസ്റ്റത്തിൽ സണ്ണിന് ചുറ്റും ബാക്കി പ്ലാനറ്റ്സ് എല്ലാം ഇങ്ങനെ ഓരോ ആക്സിസിലും കിടന്ന് കറങ്ങുവാണ് അല്ലേ. അങ്ങനെ കറങ്ങുന്ന പോലെ തന്നെയാണ്, ഇപ്പോൾ റൂതർഫോർഡ് പറയുന്നതാണ്, അങ്ങനെ കറങ്ങുന്ന പോലെ തന്നെയാണ് ആറ്റത്തിലും പോസിറ്റീവ് ചാർജിന് ചുറ്റും, പോസിറ്റീവ് ചാർജ് ആയിട്ടുള്ള ഒരു ന്യൂക്ലിയസ് ഉണ്ട് പോസിറ്റീവ് ചാർജ് ആയ ന്യൂക്ലിയസിന് ചുറ്റും ഈ ഇലക്ട്രോൺസ് ഇങ്ങനെ പ്ലാനറ്റ്സ് റിവോൾവ് ചെയ്യുന്ന പോലെ ഇങ്ങനെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ആര് പറയുന്നത്? റൂതർഫോർഡ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇതിനെ എന്തെന്ന് വിളിച്ചത്? പ്ലാനറ്ററി മോഡൽ ഓഫ് ആറ്റം എന്ന് പറയുന്നത്. അക്കോർഡിംഗ് ടു ദിസ് മോഡൽ പോസിറ്റീവ് ചാർജ് ആൻഡ് മോസ്റ്റ് ഓഫ് ദ മാസ് ഓഫ് ദ ആറ്റം ഈസ് കോൺസെൻട്രേറ്റഡ് ഇൻ എ സ്മോൾ വോളിയം കോൾഡ് ന്യൂക്ലിയസ്. അപ്പം ആരാണ് ന്യൂക്ലിയസ് കണ്ടുപിടിക്കുന്നതെന്ന് പറഞ്ഞാൽ ആരാണ് ന്യൂക്ലിയസ് കണ്ടുപിടിക്കുന്നത്? ന്യൂക്ലിയസിനെ കുറിച്ച് പറയുന്നത് ആരാണ്? റൂതർഫോർഡാണ്. ജെ തോംസൺ ന്യൂക്ലിയസിനെ കുറിച്ച് വല്ലതും പറഞ്ഞായിരുന്നോ? ഇല്ല. ജെ തോംസൺ പറഞ്ഞത് എന്താ? പോസിറ്റീവ് ചാർജിനെ കുറിച്ചും നെഗറ്റീവ് ചാർജിനെ കുറിച്ചും പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് ഒരു ആറ്റം എടുത്തെങ്കിൽ അതിൻ്റെ അകത്ത് പോസിറ്റീവ് ചാർജ് മൊത്തം ഉണ്ട്, എന്നിട്ട് അവിടെ ഇവിടെയായിട്ട് എന്തുകൊണ്ട് നെഗറ്റീവ് ചാർജ് ഉണ്ടെന്നാണ് ആര് പറഞ്ഞത്? ജെ തോംസൺ പറഞ്ഞത്. അല്ലാതെ നടുക്കൊരു ഒരു ഒരു പ്രത്യേകതര എൻറ്റൈറ്റി ഉണ്ടെന്നൊന്നും ആര് പറഞ്ഞില്ല, ജെ തോംസൺ പറഞ്ഞില്ല. പക്ഷേ അത് പറയുന്നത് ആരാണ്? റൂതർഫോർഡാണ് പറയുന്നത്. റൂതർഫോർഡാണ് പറയുന്നത് എന്താ, ഒരു ആറ്റം എടുത്തു കഴിഞ്ഞാൽ, അത് നല്ലൊരു പോയിന്റാണ് കേട്ടോ, ഒരു ആറ്റം എടുത്തു കഴിഞ്ഞാൽ ആ ആറ്റത്തിലെ മോസ്റ്റ് ഓഫ് ദ മാസ്, അതായത് പോസിറ്റീവ് ചാർജും അതേപോലെ തന്നെ മോസ്റ്റ് ഓഫ് ദ മാസും കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന എവിടെയാണെന്ന് പറഞ്ഞിരിക്കുന്നത്? മോസ്റ്റ് ഓഫ് ദ മാസ് ഓഫ് ആൻ ആറ്റം ഇസ് കോൺസെൻട്രേറ്റഡ് ഇൻ എ സ്മോൾ വോളിയം കോൾഡ് ന്യൂക്ലിയസ്. പോസിറ്റീവ് ചാർജ് ആൻഡ് മോസ്റ്റ് ഓഫ് ദ മാസ് ഓഫ് ആൻ ആറ്റം ഇസ് കോൺസെൻട്രേറ്റഡ് ഇൻ എ സ്മോൾ വോളിയം കോൾഡ് ന്യൂക്ലിയസ്. മോസ്റ്റ് ഓഫ് ദ മാസ് ആൻഡ് പോസിറ്റീവ് ചാർജ് ഓഫ് ആൻ ആറ്റം ഇസ് കോൺസെൻട്രേറ്റഡ് ഇൻ എ സ്മോൾ വോളിയം കോൾഡ് ന്യൂക്ലിയസ്. ഇവിടെ നോക്കുകയാണെങ്കിൽ എഴുതിക്കും, കോൺസെൻട്രേറ്റഡ് ഇൻ എ സ്മോൾ വോളിയം കോൾഡ് ന്യൂക്ലിയസ് വിത്ത്, ബാക്കി എന്താ, വിത്ത് ഇലക്ട്രോൺസ് റിവോൾവിംഗ് അറൗണ്ട് ദ ന്യൂക്ലിയസ് ജസ്റ്റ് ആസ് പ്ലാനറ്റ്സ് റിവോൾവ് അറൗണ്ട് ദ സൺ. ഇലക്ട്രോൺസ് ആ മാസിന് ചുറ്റിനും ആ ന്യൂക്ലിയസിന് ചുറ്റിനും ഇലക്ട്രോൺസ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും എന്നാണ് റൂതർഫോർഡ് പറഞ്ഞത്. വിത്ത് ഇലക്ട്രോൺസ് റിവോൾവിംഗ് അറൗണ്ട് ദ ന്യൂക്ലിയസ് ജസ്റ്റ് ആസ് പ്ലാനറ്റ്സ് റിവോൾവ് അറൗണ്ട് ദ സൺ. ഇതുകൊണ്ട് തന്നെയാണ് ഇതുകൊണ്ട് റൂതർഫോർഡ് ഈസ് ക്രെഡിറ്റഡ് വിത്ത് ദ ഡിസ്കവറി ഓഫ് ന്യൂക്ലിയസ്. അപ്പോൾ ന്യൂക്ലിയസ് ഡിസ്കവർ ചെയ്യുന്ന ആരാണ്? ആരാണ്? റൂതർഫോർഡാണ്. അല്ലല്ല, ഇതിൻ്റെ പേരെല്ലാം വരുന്നത് റൂതർഫോർഡിനെ വരുള്ളൂ. ആരാണ് ചെയ്തത്? അവരത് വീണ്ടും എക്സ്പെരിമെൻറ്റ് ചെയ്തെന്നേ ഉള്ളൂ, മനസ്സിലായി. പക്ഷേ അതിൻ്റെ മെയിൻ എക്സ്പെരിമെൻറ്റ് കൺക്ലൂഷനും എല്ലാം എടുക്കുന്നത് ആരാണ്? റൂതർഫോർഡാണ്. അപ്പോൾ അതുകൊണ്ട് റൂതർഫോർഡ് ഈസ് ക്രെഡിറ്റഡ് വിത്ത് ദ ഡിസ്കവറി ഓഫ് ന്യൂക്ലിയസ്. ന്യൂക്ലിയസ് ഡിസ്കവർ ചെയ്യുന്നത് റൂതർഫോർഡാണ്. യാടാ